Hi friends, ellavarkum tackle tips inde pudiyoru video lote swagatham. Appo innathe video nu parayana nammal oru Japanese lure oru Japan manufacturing aayittulla Jackson ennu parayulla company oda varieties alle edesham oru 8 olam variety lurekal nammal innu parichayapettan pogiyane. Appo nammude video il nammal already nammude channel ile nammal oru vaadu international brandukale adu Nomad Design adu pole thane Chase Bait adu anganeyulla exclusive aayittulla oru vaadu videos nammal cheyidittunde. Appo innu namukku nammal parichayapettan pogu Jackson ennu parayittulla world ile valare famous aayittulla oru lure especially nammude കടലിലെ ഫിഷിംഗിന് വേണ്ടി സീയിലെ ഫിഷിംഗിന് മോൺസ്റ്റർ ഫിഷിംഗിന് വേണ്ടി നമ്മുടെ സാൽമൺ ബാരാമുണ്ടി ട്യൂണ കിങ് ഫിഷ് ഇങ്ങനെയുള്ള മീനുകളുടെ എല്ലാം അതുപോലെ വറ്റ ഇങ്ങനെയുള്ള മീനുകൾക്കൊക്കെ വളരെ എക്സ്ക്ലൂസീവ് ആയിട്ട് വേൾഡിൽ ഉപയോഗിക്കുന്ന വളരെ ട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരു ബ്രാൻഡാണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം अब नमक नमक आदमी लूर वेरटटी ऐसा लूर नमुक लूरुस नमक मैट नमुक ओरों लूर नमुक स्पेल नमक नमुक पचय नाम अरे वे लूर नमत्र वेरटटी लूर नमुक इंज्य जाक्सीबल अब आदमे लूर या ऑलरेडी वांग ना पिंटेल ट्यून नवे पिंटेल ट्यूने का दिस वन पिंटेल ट्यून 27 नाम ऑलरेडी ना वामीन पड़ी वीडियोसल ना लूर आदमी ऑलरेडी ना इंपोर्ट पंड इंपोर्ट वांग लूर अब नमें ईर लूर अब नमुक वाले रिसल्ट लूर अब लूर ना पंड जपानी अलग पुत सिंगपूर ना डायरेक्ट वाई लूर पशे नमुक फोर्चुनेटी नमुक इंतने ऑथरइसड डीलर्स इंटे नमुक इंपोर्ट वो अब नमत्र वेरटटी लूर नमुक रू मू नशूट रू वेटी अब आ पिंटेल पिंटेल ट्यून और अंजो आरो वेरटटी लूर पिंटेल ट्यून पर स्पेल मिडिल ईस्टर वाले फेमस नाइटर लूर आदाय नमें किंग फिश अब क्यून फिश अब नमुक नमें सिचन नमुक नईट चेबल पड़ी अब नमुक साम इन पेट लूर अरुण व्यतस्त आशन अब सैसल नालू वेरटटीस नमुक परचय अलग नमें जाक्सन अथ्लट रूम मूं मॉडल जिग्पे ना शिवल स्नापेलब सैसल शिवल स्नाप अब जाक्सी शिवल स्प्लिटिंग स्प्लिटिंग परियाद साल्ट वाटर यूस लूर अब अत्र क्वालिटी आईट जपानी लूर जपानी डिसेन लूर अब इन नमक नमक ओर लूर वण बै वाइट नमुक नोक अब नाम आदमी नमक अदाणीलेंटों इंट्रस्टिंग तौर लूर आ नमें जाक्सन डिविटिस 90 90 mm लूर शे फिशिंग सिचुएशन नमें कड़ल अब कायल स्पेल चेबल नमक ना नाटे ऐसा कूड़ा कीन पर चेबल अब करोप इवन कलांची इन नमुक वाले रिसल्ट लूर आदे इंटे सैस फ्लोटिंग लूर फ्लोटिंग लूर 15 ग्राम वेट 90 mm सैस कहें लिपद वाले टाइट विबिलिंग आक्षन अब नमुक शेबल अब कलांजी करोप इन मीन ना रिसल्ट अब ईर कल यू वि आईट यू वि कलर यू वि कलर अब वेरटटी कुछ रूम मूं कलर कुछ ट्रांसपेरेंट कलर अब नमक मड्डी
വാട്ടർ കണ്ടീഷനിലൊക്കെ ഉപയോഗിക്കാവുന്ന അൾട്രാ വയലറ്റ് ആയിട്ടുള്ള കളർ നമുക്ക് അങ്ങനെയുള്ള കണ്ടീഷനിൽ നമ്മൾ കുറച്ചുകൂടി അൾട്രാ വയലറ്റ് കളറുകളാണ് ഉപയോഗിക്കൽ പിന്നീട് കുറച്ചുകൂടി ഒരു നാച്ചുറലായിട്ട് ഒരു ക്ലിയർ വാട്ടർ കണ്ടീഷനിൽ ഉപയോഗിക്കാവുന്ന ഒരു കളറുണ്ട് പിന്നീട് അടുത്തൊരു കളർ വരുന്നത് കുറച്ചും കൂടി ഒരു യു വി ആയിട്ടുള്ള ഒരു സണ്ണി ഡേയ്സിൽ സണ്ണി ഡേയ്സ് നല്ല ക്ലിയർ വാട്ടറിൽ സണ്ണി ഡേയ്സിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു കളറ് അങ്ങനെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു അഞ്ച് കളറുകളാണ് ഇപ്പോൾ ഞാൻ കാണുന്നത് അപ്പോൾ ഇത് വെല്ലൂറിൻ്റെ പേരെന്ന് പറഞ്ഞാൽ ജാക്സൻ്റെ ഡിവിറ്റിസ് 90 എന്ന് പറഞ്ഞാൽ 15 gram നമുക്ക് അത്യാവശ്യം കാസ്റ്റിംഗ് ഡിസ്റ്റൻസ് കിട്ടും അത്യാവശ്യം ഡീപ്പിൽ അപ്രോക്സിമേറ്റ്ലി എനിക്ക് തോന്നുന്നത് വാട്ടർ 2 meter ഡെപ്തിൽ സഞ്ചരിക്കുന്ന ഒരു ലൂറാണത് അപ്പോൾ നമുക്ക് ചെമ്പല്ലി അതുപോലെ തന്നെ കളാഞ്ചി ഇങ്ങനെയുള്ള മീനുകൾക്കൊക്കെ നല്ല റിസൾട്ട് നല്ല അടിപൊളി കളറാണ് നമുക്ക് നൈറ്റ് ഫിഷിങ്ങിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന സൂപ്പർ കളറാണ് ഇതിൻ്റെ ഐ നിങ്ങൾക്കറിയാം ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഇതൊന്നും നമുക്ക് എന്താ പറയുക ഇതിൻ്റെ ഒരു കാരണവശാലും നമുക്ക് ഇതിൻ്റെ സ്പ്ലിറ്ററിങ്ങോ ഒക്കെ ഒന്നും വാങ്ങിക്കാൻ മാറ്റാനില്ല ജസ്റ്റ് വാങ്ങിക്കുക ഉപയോഗിക്കുക അപ്പോൾ നമ്മൾ ജാക്സൺ ലൂറുകൾക്ക് പ്രത്യേകത അങ്ങനെയാണ് നമ്മൾ കാശ് മുടക്കുന്നുണ്ടെങ്കിൽ ആ കാശിന് വർത്തായിട്ടുള്ള കളർ എന്താ പറയുക ക്വാളിറ്റിയും അതുപോലെ തന്നെ സ്പ്ലിറ്ററിങ്ങും ഒക്കെ എല്ലാം സെയിം ആയിരിക്കും ജസ്റ്റ് നമ്മൾ വാങ്ങിച്ച് ഉപയോഗിച്ചാൽ മതി ഒരു കാരണവശാലും നമുക്ക് മാറ്റേണ്ട ആവശ്യം വരില്ല ഇനി നമുക്ക് അടുത്തത് നമുക്ക് ജാക്സൻ്റെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു പക്ഷേ എനിക്ക് നമ്മുടെ വീഡിയോ കാണുന്ന ഒരുവിധ ആളുകൾക്ക് അറിയാവുന്ന ലൂർ തന്നെയാണ് നമ്മുടെ പിൻടെയിൽ അപ്പോൾ പിൻടെയിൽ ഓൾറെഡി നമ്മുടെ ചാനലിൽ നമ്മൾ ഒരിക്കൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട് നമ്മുടെ സാൾമൺ ഫിഷിംഗ് തുടക്കക്കാർ അറിയേണ്ടതെല്ലാം എന്നുള്ള വീഡിയോയിൽ നമ്മൾ പിൻടെയിൽ ട്യൂണ എന്ന് പറഞ്ഞിട്ടുള്ള ലൂർ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട് അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ പറയുക നമ്മുടെ ചെറിയൊരു ഹെവി വെയ്റ്റ് മിനോസ് എന്നാണ് ഈ ഒരു കാറ്റഗറി ലൂറുകൾക്ക് പറയുന്നത് അതായത് വളരെ വെയ്റ്റ് കൂടിയിട്ടുള്ള ചെറിയ മിനോ ലൂറുകൾ അപ്പോൾ ഇതിൻ്റെ വെയ്റ്റ് ഇതാണ് ഇത് ഏകദേശം ഒരു 27 gram വെയ്റ്റ് 90 mm സൈസാണ് അപ്പോൾ 27 gram വെയ്റ്റും 90 mm സൈസുള്ള കാരണം നമുക്ക് ഈവൻ വിൻഡി ആയിട്ടുള്ള അത്യാവശ്യം നല്ല കാറ്റുള്ള സമയങ്ങളിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും വളരെ ലോങ്ങിൽ കാസ്റ്റ് ചെയ്യാൻ പറ്റും കണ്ടില്ലേ അപ്പോൾ അതായത് ഇതിൻ്റെ പ്രത്യേകത ഉണ്ട് വളരെ ലോങ്ങിൽ നമുക്ക് കാസ്റ്റ് ചെയ്യാൻ പറ്റും നമുക്ക് കാസ്റ്റ് ചെയ്ത് വളരെ അത്യാവശ്യം കാറ്റുള്ള സമയത്ത് നമുക്ക് ലോങ് ഡിസ്റ്റൻസിൽ കാസ്റ്റ് ചെയ്യാൻ നല്ല ടൈറ്റ് വിബ്ലിംഗ് ആയിട്ടുള്ള ആക്ഷനാണ് സാധാരണ എനിക്കൂടെ മിഡിൽ ഈസ്റ്റിലൊക്കെ ട്യൂണ അതുപോലെ തന്നെ കിങ് ഫിഷ് അതുപോലെ തന്നെ ക്യൂൺ ഫിഷിനൊക്കെ പിടിക്കാൻ വേണ്ടി വളരെ ബാറക്കൂട അങ്ങനെയുള്ള മീനുകളൊക്കെ പിടിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് നമുക്ക് നമ്മുടെ നാട്ടിലാണെങ്കിൽ GT അതുപോലെ തന്നെ സാൾമൺ ഇതിനൊക്കെ വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു ലൂറാണത് നമുക്ക് ഉക്കോ സ്പ്ലിറ്ററിംഗ് ഒന്നും മാറ്റേണ്ട ആവശ്യമില്ല ഏകദേശം ഞാനൊരു 4-5 വർഷമായിട്ട് എൻ്റെ കയ്യിലുള്ള ഒരു ലൂറാണത് അപ്പോൾ അതിൻ്റെ വെറൈറ്റീസ് ആയിട്ടുള്ള കളറുകളൊക്കെ ഉണ്ട് അപ്പോൾ ഈ ഒരു പിൻടെയിൽ ട്യൂണ 27 വെയ്റ്റ് വരുന്നത് 27 gram വെയ്റ്റും അതുപോലെ തന്നെ ഉക്ക് സൈസ് വരുന്നത് 6 ആണ് ഉക്ക് സൈസ് വരുന്നത് 90 mm ആണ് അതിൻ്റെ സൈസ് വരുന്നത് പിന്നീട് പിൻടെയിൽ ട്യൂണയുടെ വലിയ സൈസ് അതായത് പിൻടെയിൽ 35 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സൈസ് ഉണ്ട് ആ 35 gram ആണ് അത് സെയിം 90 mm സൈസ് വരുന്നത് പക്ഷേ 90 mm സൈസിൽ 35 gram വെയ്റ്റ് അപ്പോൾ നമ്മൾ രണ്ടു മണി കമ്പയർ ചെയ്യുമ്പം കണ്ടില്ല ഇതാണ് പിൻടെയിൽ 35 അപ്പോൾ സെയിം സൈസ് തന്നെയാണ് സെയിം സൈസിൽ ഇത് 35 gram ആണ് അപ്പോൾ ഒന്നുകൂടി നമുക്ക് കൂടുതൽ കാഷ്യൻ ഡിസ്റ്റൻസ് കിട്ടും അപ്പോൾ നമുക്ക് ഒന്നുകൂടി ഫർദർ ലോങ്ങിൽ ഇറങ്ങണം എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം 35 നമുക്ക് പിൻടെയിൽ 35 ഉപയോഗിക്കാം പക്ഷേ നമ്മുടെ ഇനിയിപ്പോൾ ഒരു സാൾമൻ്റെ ഒക്കെ ഒരു സീസണാണ് നമുക്കിപ്പോൾ വരുന്നത് ഏകദേശം മീനൊക്കെ അടിച്ച് തുടങ്ങിയിട്ടുണ്ട് പിന്നെ ഉക്ക് സൈസ് ഇതിൽ ഉക്ക് സൈസ് മെൻഷൻ ചെയ്തിട്ടില്ല കാരണം അതിൻ്റെ വീണ്ടും ഫർദർ സൈസ് കുറച്ചുകൂടി കൂടുതൽ വലിയ സൈസ് ഉണ്ട് പിൻടെയിൽ 48 gram അതിൻ്റെ സൈസ് വരുന്നത് 105 mm 105 mm 48 സൈസ് വരുന്നത് എനിക്കിവിടെ അതിൻ്റെ കൂടെ ഉക്ക് അവൈലബിൾ അല്ല അപ്പോൾ നമ്മൾ ഉക്ക് വേറെ വാങ്ങിച്ചിട്ടുണ്ട് അപ്പോൾ ഇതാണ് നമ്മുടെ അതിൻ്റെ 48 gram സൈസ് കുറച്ചുകൂടി വലുപ്പമുള്ള ഇത് കണ്ടില്ലേ 35 gram ഇത് 48 gram സൈസ് 48 gram സൈസ് വരുന്നത് ഏകദേശം 105 mm ആണ് പിൻടെയിൽ ട്യൂണയുടെ 48 gram സൈസ് വരുന്നത് പിൻടെയിൽ Z45 എന്ന് പറഞ്ഞിട്ടുള്ളൊരു സൈസ് ഉണ്ട് Z45 ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു 45 gram എന്നാണ് 110 mm സൈസ് അത് സൂപ്പർ സിങ്കിങ് അല്ലാതെ വളരെ പെട്ടെന്ന് നമുക്ക് താഴേക്ക് പോകുന്ന വളരെ പെട്ടെന്ന് താന്നു പോകുന്ന ഒരു ലൂറാണിത് വളരെ പെട്ടെന്ന് താന്നു പോകും അപ്പോൾ നമുക്കൊരു ബോട്ടം ഫിഷിങ്ങിനൊക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ച് കാസ്റ്റ് ചെയ്ത് കുറച്ച് നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് റിട്രീവ് ചെയ്താൽ മതി കാരണം ഇതിൻ്റെ ലിപ്പ് ഉണ്ടല്ലോ ലിപ്പ് ഒരു വെറൈറ്റി ആയിട്ടുള്ള ലിപ്പാണ് കുറച്ചുകൂടിയും ടൈറ്റ് വിബ്ലിംഗ് ആയിട്ടുള്ള കുറച്ചുകൂടി ആക്ഷൻ ഉണ്ടാവും ഇതിന് അപ്പോൾ നമുക്ക് കുറച്ചുകൂടി ഡീപ്പിൽ നമുക്ക് വലിച്ചെടുക്കാവുന്ന അത്യാവശ്യം ലോങ്ങിൽ ഡിസ്റ്റൻസിൽ എറിഞ്ഞിട്ട് കുറച്ച് ഡീപ്പിൽ വലിച്ചെടുക്കാവുന്ന ഒരു ലൂറാണ് Z എന്ന് പറഞ്ഞിട്ടുള്ള കാറ്റഗറിയിൽ വരുന്ന ലൂറ് അപ്പോൾ ഇതിലും ഡിഫറെൻ്റ് ആയിട്ടുള്ള കളറുകളുണ്ട്
പിന്നീട് നമുക്ക് Z45 നമ്മൾ പറഞ്ഞു. പിന്നെ ഒരു പിൻടെയിലിലെ ഒരു മോഡലും കൂടി നമുക്ക് വരുന്നത് പിൻടെയിൽ സവര 2945 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മോഡലുണ്ട്. അപ്പൊ അതിന്റെ ഒരു ഡിഫറൻസ് നമുക്ക് എന്താന്ന് നോക്കാം. ഇതാണ് കണ്ടില്ലേ, ഇതിന്റെ കൊക്ക് കണ്ടില്ല, വളരെ വെറൈറ്റി ആയിട്ട് സോറി വെറൈറ്റി ആയിട്ടുള്ള ഒരു ലിപ്പാണ് വരുന്നത്. വെറൈറ്റി ആയിട്ടുള്ള ലിപ്പും അതുപോലെ നല്ല നമുക്ക് സാൾട്ട് വാട്ടർ കണ്ടീഷനിൽ ഉപയോഗിക്കാവുന്ന നല്ല അടിപൊളി ആയിട്ടുള്ളൊരു ഇതാണ്. 35 ആൻഡ് ഇതിന്റെ സൈസ് വരുന്ന വെച്ചാൽ 42 ആണ്. 42 ഗ്രാം 120 mm 42 ഗ്രാം ആണ് വരുന്നത്. 120 mm സൈസും 42 ഗ്രാം ആണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. പിന്നീട് നമുക്ക് എനിക്കുകൊണ്ട് നമുക്കിപ്പോൾ ഈ ജാക്സൺ ലൂറുകൾ നമുക്കിവിടെ അവൈലബിൾ ആയ ഉടനെ തന്നെ എനിക്കുകൊണ്ട് ഏറ്റവും കൂടുതൽ വിറ്റയച്ചിട്ടുള്ള ഒരു ലൂറാണ് സ്നബി എന്ന് പറഞ്ഞിട്ടുള്ള സ്നബി 110 എന്ന് പറഞ്ഞിട്ടുള്ള ജാക്സണ ലൂറ്. കാരണം ഇത് നമുക്കിപ്പോൾ തന്നെ വളരെ ഡിമാൻഡ് വരാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ, ഒരു പക്ഷേ നമ്മുടെ ആംഗ്ലിങ്ങിൽ അത്യാവശ്യം എക്സ്പീരിയൻസ് ഉള്ള ആളുകൾക്ക് മനസ്സിലാവും. ഈ ഒരു ലൂറ് കണ്ടാൽ തന്നെ അവർ ഏറ്റവും പെട്ടെന്ന് വാങ്ങിക്കാൻ ചാൻസ് ഉള്ള ഒരു ലൂറാണത്. കാരണം ഇതിൻ്റെ ലിപ്പ് ഈ ഒരു ഡിസൈൻ കണ്ടില്ലേ, നമ്മുടെ ദൈവയുടെ DD Mino എന്ന് പറഞ്ഞിട്ടുള്ള ലൂറ്, അതിപ്പോൾ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ അല്ലാത്തൊരു ലൂറാണത്. അതിൻ്റെ ആൾമോസ്റ്റ് ഐഡൻറ്റിക്കൽ ആയിട്ടുള്ളൊരു ഒരു മോഡലാണ് ഈ ഒരു ജാക്സൻ്റെ ഈ ഒരു ലൂറ്. അപ്പോൾ ഇത് നമുക്ക് കളാഞ്ചിക്ക് വളരെ റിസൾട്ട് ഉള്ള ഒരു ലൂറാണത്. ഈ ഒരു മോഡൽ ലൂറുകൾ നമുക്ക് നന്നായിട്ട് കളാഞ്ചി അടിക്കും. ഇതിൻ്റെ വെറൈറ്റി ആയ കളറുകൾ ഞാൻ കാണിച്ചിടാൻ കണ്ടില്ല. നമുക്ക് റെയിൻബോ കളർ വരുന്നുണ്ട്, പിന്നീട് ഒരു വേറൊരു കുറച്ചുകൊണ്ട് നാച്ചുറൽ ആയിട്ടുള്ളൊരു കളറുണ്ട്, അതുപോലെ തന്നെ ഒരു ഡാർക്ക് റെയിൻബോ കളർ വരുന്നുണ്ട്. ഇതിൻ്റെ ഒരു സ്പെസിഫിക്കേഷൻ പറയുമ്പോൾ 18 gram സ്ലോ ഫ്ലോട്ടിംഗ് ആണ്, വളരെ സാവധാനം പൊങ്ങി വരുന്നൊരു ലൂറാണത്. അതുപോലെ 110 mm സൈസാണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെ ശരിക്കും നമുക്ക് എന്താ പറയുക, അത്യാവശ്യം ആംഗ്ലിങ്ങുകളിൽ എക്സ്പീരിയൻസ് ഉള്ള ആളുകൾക്ക് മനസ്സിലാവും. ഇത് കണ്ടാൽ തന്നെ നമ്മുടെ ദൈവയുടെ DD Mino ഏകദേശം ഐഡൻറ്റിക്കൽ ആയിട്ടുള്ള ലൂറാണത്. അപ്പോൾ ഒന്നും നോക്കാനില്ല, നമുക്ക് കളാഞ്ചിയാണ് നിങ്ങളുടെ ടാർഗറ്റ് എങ്കിൽ നമുക്ക് ഭയങ്കര റിസൾട്ട് ഉള്ള ലൂറാണത്. കണ്ടില്ല, ഇതിൻ്റെ സൗണ്ടൊക്കെ കണ്ടില്ല നിങ്ങൾ, സൗണ്ടൊക്കെ അല്ലാതെ അത്യാവശ്യം കാസ്റ്റിംഗ് ഡിസ്റ്റൻസും കിട്ടും. അപ്പോൾ അടുത്തൊരു മോഡൽ ലൂറാണ് ജാക്സൻ്റെ സർഫ് ഗ്ലൈഡ് എന്ന് പറഞ്ഞിട്ടുള്ളത്. സർഫ് ഗ്ലൈഡ് എന്ന് പറഞ്ഞാൽ നമുക്കിപ്പം നമ്മുടെ ഈ ഒരു സിറ്റുവേഷനിൽ സാൾമണൊക്കെ ടാർഗറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് വാങ്ങിക്കാവുന്ന ഒരു ലൂറാണ് ഇത്. അപ്പോൾ ഇതിൻ്റെ ഒരു മൂന്ന് വരെ ഇതല്ലേ കളർ, വേറെ ഒരുപാട് കളറുകളുണ്ട്. ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ റിവ്യൂ ചെയ്യേണ്ട നമുക്ക് ഈ ഒരു മൂന്ന് കളറാണ് ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ സ്പെസിഫിക്കേഷൻ ഞാൻ ആദ്യം പറയാം. ഇതിൻ്റെ സ്പെസിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഏകദേശം വരുന്നത് 130 mm സൈസ്, 23 gram വെയിറ്റ് ആണ് വരുന്നത്. 23 gram വെയിറ്റ്. അതുപോലെ തന്നെ ഫ്ലോട്ടിംഗ് ആയിട്ടുള്ള ലൂറാണ്. ഉക്ക് സൈസ് എന്ന് പറഞ്ഞാൽ അഞ്ച് ഉക്ക് സൈസിൻ്റെ 3 triple ഉക്കാണ്. ഉക്ക് സൈസ് 5 മൂന്ന് ട്രിപ്പിൾ ഉക്കാണ് ഇതിൽ വരുന്നത്. ഞാനത് പൊട്ടിച്ച് കാണിച്ചുതരാം. അപ്പോൾ ഇതൊക്കെ ഇതിനൊക്കെ പ്രത്യേകത ഉണ്ടല്ലേ, ഇതിൻ്റെയൊക്കെ നിങ്ങൾക്ക് ഈ ഒരു ഗ്രാഫ് കാണാം. കാരണം ഇതിൻ്റെയൊക്കെ പ്രത്യേകിച്ച് ഇത് ഫുൾ ത്രൂ വയർ ലൂറുകളാണ്. അതായത് നമുക്കൊരു കാരണവശാലും നമ്മുടെ ലൂറ് പൊട്ടിപ്പോവേ, അതുപോലെ മീൻ അടിച്ചു കഴിഞ്ഞാൽ സ്പ്ലിറ്ററിങ്ങോ അതുപോലെ തന്നെ ഉക്കോ അതിൽ നിന്ന് ഊരിപ്പോരുന്ന പ്രശ്നങ്ങളൊന്നുമില്ല. അത്രയും സോളിഡായിട്ടുള്ള മാനുഫാക്ചറിങ് ആണ്, സോളിഡ് മാനുഫാക്ചറിങ്. നമുക്കറിയാം ജപ്പാൻ ടെക്നോളജിയാണ്, നമ്മൾക്കധികം നമ്മൾ കേട്ടിട്ടുള്ള മെയിൻ ആയിട്ടുള്ള ലൂറുകളെല്ലാം ജപ്പാൻ മാനുഫാക്ചറിങ് ലൂറുകൾ തന്നെയാണ് വേൾഡിൽ ഇത്രയും ഫേമസ് ആയിട്ടുള്ളത്. കാരണം ഇതാണ് ഇതിൻ്റെ ലൂറ്. ഇത് കണ്ട ഒരു വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനുകളാണ്, ചെറിയൊരു ലിപ്പ്, അതല്ല മൂന്ന് ട്രിപ്പിൾ ഉക്കാണ്. അതായത് മീൻ മിസ്സായി പോകാനുള്ളൊരു ചാൻസ് ഒന്നുമില്ല, എവിടെയെങ്കിലൊക്കെ ആയിട്ട് മീൻ ഉക്കായി കരയിലെത്തും. അത്യാവശ്യം അങ്ങനെ സ്ലിം ഡിസൈൻ ആയത് കാരണം അത്യാവശ്യം നമുക്ക് ലോങ്ങിൽ കാസ്റ്റ് ചെയ്യാനും പറ്റും. കണ്ടില്ല, ഈ ഒരു എന്താ പറയുക, ബോളിൻ്റെ ഇത് നമ്മൾ എറിഞ്ഞ് നമ്മൾ വിടുമ്പോൾ കൂടുതലായിട്ട് ഡിസ്റ്റൻസിലോട്ട് പോകും. ഈ ഒരു ടെക്നോളജി കാരണം ഇതിൻ്റെ റെഡ് ആയിട്ടുള്ള കളറുണ്ട്, അതിൽ കുറച്ചുകൊണ്ട് ഒരു ഫ്ലൂറസെൻ്റ് ആയിട്ടുള്ള ഒരു കളർ വേറെയുണ്ട്. അപ്പോൾ അടുത്തെന്ന് വെച്ചാൽ നമ്മുടെ ജാക്സൻ്റെ ജി കൺട്രോൾ. അപ്പോൾ നമുക്ക് ജാക്സൺ ഇപ്പോൾ നമുക്ക് നാട്ടിൽ അവൈലബിൾ ആയ ഏറ്റവും വലിയ ജാക്സൻ്റെ ലൂറാണ്. അപ്പോൾ ഇത് കണ്ട് നിങ്ങൾ ഞെട്ടണ്ട, ഇത് 150 ആണ് ഇതിൻ്റെ mm സൈസാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ ചോദിക്കുക എന്താണ് ഇത്രയും വലിയൊരു ലൂറിൻ്റെ ഒരു ആവശ്യം നമുക്കുണ്ടോ എന്നുള്ളത്. ഇത് ശരിക്കും നമുക്ക് കടലിൽ മീൻ പിടിക്കാൻ പോകുന്നവർക്ക്, അതായത് നമ്മുടെ ട്യൂണ, കിങ് ഫിഷ്, അതുപോലെ മാഹി അതുപോലെ തന്നെ അങ്ങനെയുള്ള മീനുകളൊക്കെ പിടിക്കാൻ പോകുന്നവർക്ക് ട്രോളിങ് ലൂറായിട്ട് ഭയങ്കര റിസൾട്ടുള്ള, ഗ്ലോബലിൽ തന്നെ നമുക്ക് നിങ്ങൾ ഇതിൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും. ട്രോളിംഗ് ലൂറിൽ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ലൂറാണിത്. കണ്ടില്ല, ഉക്കൊക്കെ ശരിക്കും സോളിഡായിട്ടുള്ള ഉക്ക്, സ്പ്ലിറ്ററിംഗ് ഒക്കെ ആണ്, ഒന്നും മാറ്റേണ്ട ഒരു ആവശ്യം വരുന്നില്ല അതിൽ. ഉക്ക് ഇതൊക്കെ വളരെ സോളിഡായിട്ടുള്ള ഉക്ക്, സ്പ്ലിറ്ററിംഗ് ഒക്കെയാണ് വരുന്നത്. 150 mm ആണ് ഇതിൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ ശരിക്കും നമ്മൾ ബോട്ട് ഫിഷിങ്ങിന് പോകുന്നവർക്ക്, ട്രോളിങ്ങിന് പോകുന്നവർക്ക് ജസ്റ്റ് ഇതൊന്ന് ഉപയോഗിക്കാവുന്ന ഒരു ലൂറാണത്. ഇതിൻ്റെ വെറൈറ്റീസ് ആയ കളറുകളുണ്ട്. 140 എന്ന് പറഞ്ഞിട്ടുള്ളൊരു സൈസ് നമ്മൾക്ക് വേറെ അവൈലബിൾ ആണ്. 140 സൈസ് എന്ന് പറഞ്ഞാൽ 140 സൈസ് മെയ്ഡ് ഇൻ ജപ്പാൻ, അതിലൊന്നും സംശയമില്ല. 120 mm 40 gram ആണ് അതിൻ്റെ വെയിറ്റ് വരുന്നത്. അപ്പോൾ 120 mm 40 gram തന്നെ നമുക്ക് അത്യാവശ്യം ലോങ്ങിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് കാസ്റ്റ് ചെയ്യാൻ പറ്റുന്ന
ഒരു ലൂറാണിത്. അപ്പോൾ നമുക്ക് കളാഞ്ചി അതുപോലെ തന്നെ ഇതിന് ഉക്ക് വരുന്നില്ല കേട്ടോ, അല്ല ഉക്ക് വരുന്നില്ല, സ്പ്ലിറ്ററിങ് മാത്രമാണ് വരുന്നത്. അപ്പോൾ ഇതാണ് ആ ലൂർ. ഇത് ശരിക്കും നമ്മുടെ ഡിയോയുടെ ലൂറിലൊക്കെ നമ്മളിങ്ങനെ കണ്ടിട്ടുണ്ട്. ഡിയോയുടെ എനിക്ക് തോന്നുന്നത് റിയലിസ് റഫ് ട്രയലിലൊക്കെ, റഫ് ട്രയൽ ഇതേപോലെയാണ് അതിൻ്റെ ബാക്കിൽ വരുന്നത്. സെയിം ആയിട്ടുള്ള ഒരു ലൂറാണ് ഇത്. കണ്ടില്ല, ഇതിൻ്റെ വെറൈറ്റീസ് ആയിട്ടുള്ള കളറുകൾ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ സൈസ് എന്ന് പറഞ്ഞാൽ 120 mm സൈസും അതുപോലെ തന്നെ 40 gram വെയിറ്റ്. 40 gram വെയിറ്റ് എന്ന് വെച്ചാൽ നമുക്കറിയാം അത്യാവശ്യം ലോങ്ങിൽ കാസ്റ്റ് ചെയ്യാവുന്ന ഒരു ലൂറാണിത്. ജാക്സൺ അത്ലറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള മോഡല്, അതിൻ്റെ ഏറ്റവും വലിയ സൈസാണ് ഇത്. 170 mm ആണ് ഇതിൻ്റെ സൈസ് വരുന്നത്. 26.5 gram വെയിറ്റ് വരുന്ന ലൂറാണ്, കണ്ടില്ലേ. അപ്പോൾ ഈ വലിയ ലൂറ് ശരിക്കും എൻ്റെ ഒരു ഫേവറേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സാൾമൺ അതുപോലെ തന്നെ കളാഞ്ചി ഫിഷിങ്ങിന് പോകുമ്പം മാക്സിമം വലിയ ലൂറുകൾ ഉപയോഗിക്കുന്നുള്ളൂ. കാരണം വലിയ ലൂറുകളാകുമ്പോൾ മീന് പെട്ടെന്ന് കാണും. അപ്പോൾ നമുക്കൊരു ഒരു 5 or 10 kg ഒക്കെ ഉള്ള കളാഞ്ചിയെ സംബന്ധിച്ചാൽ ഇത്രയും വലിയ ലൂർ 170 mm ഒന്നും വലിയൊരു പ്രശ്നമായിട്ട് വരുന്നില്ല അവർ. കാരണം നമ്മൾ തന്നെ ഒരു 150 mm സൈസിലുള്ള ലൂറിൽ നമ്മളല്ല, 170 mm സൈസിലുള്ള ലൂറിൽ നമ്മുടെ സാൾമൺ പിടിച്ചിട്ടുള്ള വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സാൾമൺ ഫിഷിങ്ങിന് അതൊരു സ്ലിം ഡിസൈനാണ്. അപ്പോൾ അത്യാവശ്യം നമുക്ക് എന്തെങ്കിലും കാസ്റ്റിംഗ് ഡിസ്റ്റൻസ് കിട്ടും. 140 mm 25 gram വെയിറ്റ്. അയ്യോ കണ്ടില്ല, ഇതിൻ്റെ കളർ കണ്ടില്ല, നല്ല അടിപൊളിയാണ്. സണ്ണി ഡേയ്സിലൊക്കെ നമ്മൾ സാൾമനോ അതുപോലെ തന്നെ കളാഞ്ചോ പിടിക്കാൻ പോകുന്നുണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, അടിപൊളിയായിട്ടുള്ള ജാക്സൻ്റെ. എൻ്റെ അടുത്തുള്ള പിൻടെയിൽ ടുണ സെയിം കളറായിരുന്നു ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. കണ്ടില്ല, ഇതിൻ്റെ ട്രിപ്പിൾ ഉക്കാണ് വരുന്നത്. ട്രിപ്പിൾ ഉക്ക് വരുന്ന വെയിറ്റ് എന്ന് പറഞ്ഞാൽ 25 gram വെയിറ്റ്. സിങ്കിങ് ആയിട്ടുള്ള ലൂറാണ്, മുകളിൽ പൊന്തിക്കെടുക്കുന്ന, സോറി, താന്നു പോകുന്ന ലൂറാണ്, സിങ്കിങ് ലൂറാണ്. 140 mm ആണ് സൈസ് വരുന്നത്. ഇത് അത്ലറ്റയുടെ ഒരു 145 SP എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സസ്പെൻഡിങ് ആയിട്ടുള്ള ലൂറുണ്ട്. ത്രൂ വയറാണ്, ത്രൂ വയർ സിസ്റ്റമാണ് അതിന് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു 40 gram ആണ് അതിൻ്റെ വെയിറ്റ് വരുന്നത്. 40 gram വെയിറ്റും 140 mm സൈസും ആണ് വരുന്നത്. ത്രൂ വയർ സിസ്റ്റം. കണ്ടില്ല, ഇതിൻ്റെ പ്രത്യേകിച്ച് ഇതിൻ്റെ ലിപ്പില്ല, അല്ലല്ല ലിപ്പില്ല. അപ്പോൾ നമുക്കൊന്ന് ലോങ്ങിൽ കാസ്റ്റ് ചെയ്യാവുന്ന, പെട്ടെന്ന് താന്നു പോകുന്ന സിങ്കിങ് അല്ലേ, അതെ, വെള്ളത്തിൻ്റെ താല് സിങ്കിങ് ആയിട്ടുള്ള സിങ്കിങ് ടൈപ്പ് ലൂറാണത്. അത്ലറ്റയുടെ 13 MDS എന്ന് പറഞ്ഞിട്ടുള്ളൊരു മോഡല്. 13 MDS നമുക്കൊക്കെ ശരിക്കും ലൂറ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എന്താ പറയുക. ഇതിലൊന്നും റിസൾട്ടിൻ്റെ കാര്യത്തിലൊന്നും ഒരു സംശയവും വേണ്ട, കണ്ടില്ല. അയ്യോ ശരിക്കും നമുക്ക് കളാഞ്ചിയൊക്കെ പിടിക്കാൻ വളരെ റിസൾട്ടുള്ള ഒരു ലൂറാണത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകം ഇതിൻ്റെ ഒരു ലിപ്പിൽ തന്നെയാണ്, ആ ലിപ്പിലാണ് കുറച്ചുകൂടി സസ്പെൻഡിങ് ആയിട്ടുള്ള. നമ്മളിതിലിപ്പോൾ നമ്മൾ ഇവിടെയാണ് ഫാസ്റ്റ് ആച്ചിട്ട് വലിക്കുമ്പം കുറച്ചുകൂടി സസ്പെൻഡിങ് ആയി കുറച്ചൊരു ഡീപ്പിൽ പോവുകയും ചെയ്യും. നമുക്ക് ശരിക്കും കളാഞ്ചിയൊക്കെ പിടിക്കാവുന്ന ഒരു ലൂറാണിത്. 29 gram വെയിറ്റ് ഉണ്ട്, അത്യാവശ്യം ലോങ്ങിൽ നമുക്ക് എറിയാൻ പറ്റും. അതുപോലെ കളാഞ്ചി മാത്രമല്ല, നമുക്ക് സ്നാപ്പർ, റെഡ് സ്നാപ്പറൊക്കെ, ചെമ്പല്ലിയൊക്കെ കിട്ടുന്ന ലൂറാണ്. സിങ്കിങ് ടൈപ്പാണ്, അല്ല 130 mm ആണ് ഇതിൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ അടുത്ത് നമ്മുടെ മസിൽ ഷൂട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ജാക്സൻ്റെ ലൂറാണ്. മസിൽ ഷൂട്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് ലോങ്ങിൽ നമുക്ക് കാസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ലൂറാണ്. അപ്പോൾ ലോങ്ങിൽ കാസ്റ്റ് ചെയ്യാൻ നമുക്ക് വറ്റയോ അതുപോലെ തന്നെ സാൾമണൊക്കെ പിടിക്കാനുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല, കണ്ടില്ലേ, നല്ല വെയിറ്റ് ഉണ്ട്. 115 mm സൈസിൽ, 115 mm സൈസിൽ ഇതിൻ്റെ വെയിറ്റ് വരുന്നത് 45 gram ആണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്, കണ്ടല്ലേ. അപ്പോൾ നിങ്ങൾക്കറിയാം എത്ര ലോങ്ങിൽ, അത്യാവശ്യം നല്ല ലോങ് ഡിസ്റ്റൻസിൽ നമുക്ക് കാസ്റ്റ് ചെയ്യാൻ പറ്റും ആ ഒരു വെയിറ്റ് ഉള്ള ലൂറായതുകൊണ്ട്. അതിൻ്റെ തന്നെ 90 mm എന്ന് വെച്ചാൽ കുറച്ചുകൂടി ചെറിയ സൈസ്. അപ്പോൾ ഒന്നുകൂടി ഒരു വിൻഡി ആയിട്ടുള്ള ടൈമിലൊക്കെ ആണെങ്കിൽ നമുക്ക് വലിയ ലൂറുകൾ കാസ്റ്റ് ചെയ്താൽ എറിയാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമുക്ക് അവിടെ ചെറിയ ലൂർ, കണ്ടില്ല, അതിൻ്റെ മസിൽ ഷൂട്ടിൻ്റെ ചെറിയ മോഡൽ ഇതാണ്. 115 mm അതുപോലെ തന്നെ ഇത് 90 mm. 90 mm സ്പെസിഫിക്കേഷൻ എന്ന് പറയുമ്പം 30 gram ആണ്. 30 gram ആണ് ഇതിൻ്റെ ഒറിസോണ്ടൽ ഫോളിങ്. 30 gram ആണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. അപ്പോൾ ഈ രണ്ട് മോഡലാണ്, കണ്ടില്ല, മസിൽ ഷൂട്ടിൽ നമുക്ക് രണ്ട് സൈസാണുള്ളത്, 110 mm അതുപോലെ 90 mm. അടുത്തൊരു അടിപൊളി പോപ്പർ ലൂറ്, സൈസ് കുറച്ച് കൂടുതലാണ്. അപ്പോൾ നമ്മൾ സ്പെഷ്യലി നമ്മൾ കടലിലൊക്കെ ഫിഷിങ്ങിന് പോകുന്നുണ്ടെങ്കിൽ, ഡീപ്പ് വാട്ടർ ഫിഷിങ്ങിനൊക്കെ പോകുന്നുണ്ട്, വലിയ അതുപോലെ തന്നെ ഡീപ്പ് വാട്ടറിലല്ല, അവിടെയൊക്കെ നമുക്ക് വലിയ GT ഒക്കെ ടാർഗറ്റ് ചെയ്യുന്നവരുണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, കണ്ടില്ലേ. ഇതാണ് കയാക്കൻ പോപ്പർ എന്നാണ് ഇതിൻ്റെ പേര്, അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നത്. ഇതിൻ്റെ സ്പെസിഫിക്കേഷനൊക്കെ പറയുമ്പോൾ ഇതൊക്കെ ത്രൂ വയറാണ്, കണ്ടേ, ത്രൂ വയർ സിസ്റ്റമാണ്. എന്ത് വലിയ മീൻ അടിച്ച് കഴിഞ്ഞാലും ലൂറ് പൊളിഞ്ഞു പോകുക. അതുപോലെ തന്നെ നമ്മുടെ സ്പ്ലിറ്ററിങ്ങും ഇതൊക്കെ, സ്പ്ലിറ്ററിങ് അല്ല, നമ്മുടെ ഈ ഒരു
ഇതൊക്കെ വളഞ്ഞ് അല്ലെങ്കിൽ പൊട്ടിപ്പോകുന്ന പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം ത്രൂ വയർ സിസ്റ്റമാണ്, മറ്റ് സിംഗിൾ വയറാണ് നമ്മുടെ ഫാസ്റ്റ് ടാച്ച് അല്ലെങ്കിൽ നമ്മുടെ കൊടുക്കുന്നതും. അതുപോലെ തന്നെ ഈ എല്ലാ ഉക്കുകളും എല്ലാം ബന്ധിപ്പിച്ചിട്ടുള്ള സിംഗിൾ ത്രൂ വയർ സിസ്റ്റത്തിലൂടെയാണ്. പിന്നെ ഇതിനെ പോപ്പിങ് ലാർജ് കപ്പ്ഡ് ഫേസ് ആണ്. ലാർജ് കപ്പ്ഡ് ഫേസ് നമുക്ക് ശരിക്കും നന്നായിട്ട് പോപ്പ് ചെയ്യാൻ പറ്റുന്ന മീനെ ശരിക്കും പോപ്പ് ചെയ്ത് നമുക്ക് അട്രാക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണത്. ഇതിൻ്റെ 140 mm 52 gram ആണ് ഇതിൻ്റെ വെയിറ്റ്. ഈവൻ നമുക്ക് ഷോറിൽ നിന്നൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ തുടങ്ങും. കാരണം 52 gram വെയിറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഷോറിൽ നിന്നും അത്യാവശ്യം കാസ്റ്റ് ചെയ്ത് മീൻ പിടിക്കാവുന്ന ഒരു ലൂർ തന്നെയാണ്. നമുക്ക് എന്താ പറയുക, ഓഫ് ഷോറ് മാത്രമല്ല നമുക്ക് ഷോറിൽ നിന്നും മീൻ പിടിക്കുന്നുണ്ടെങ്കിലും നമുക്ക് ഉപയോഗിക്കാവുന്ന കാസ്റ്റ് ചെയ്യാൻ തന്നെ 52 gram വെയിറ്റ് ഉള്ളൂ. 140 gram ഒക്കെ നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് എറിയാൻ പറ്റുന്നുണ്ടെങ്കിൽ ഉപയോഗിക്കാവുന്ന ഒരു പോപ്പർ ലൂറാണിത്. അടുത്ത് നമ്മൾ ജാക്സിൻ്റെ ഒരു ചെറിയൊരു എന്താ പറയുക ജിഗ് അവൈലബിൾ. അപ്പോൾ നമുക്ക് ഒറ്റയ്ക്ക് പിടിക്കാനുണ്ടെങ്കിൽ ഒറ്റ കലോപ്പ് 20 എന്നാണ് ഇതിൻ്റെ പേര്. വളരെ സ്ലിം ആയിട്ടുള്ള ഒരു എന്താ പറയുക ഒരു ജിഗ്ഗാണ്. ഇതിൻ്റെ വെറൈറ്റി ആയിട്ട് രണ്ടും ഒരു 5-6 കളറുകളുണ്ട്. പിങ്ക്, അതുപോലെ തന്നെ സിൽവർ, ഇങ്ങനെയുള്ള 6 കളറുകളുണ്ട്. അപ്പോൾ ഇത്രയും ലൂറുകളാണ് നമുക്കിതിലൊരു ഗ്ലോ ആയിട്ടുള്ള കളറുകളുണ്ട്. കണ്ടില്ല, ഇത്രയും 20 mm ആണ്, സോറി 20 gram സൈസിൽ വരുന്ന. അപ്പോൾ ഒറ്റയ്ക്ക് പിടിക്കാണ്ടെങ്കിൽ ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള. അത് മെയിനായിട്ട് വെച്ചാൽ ഇതിൻ്റെ കൂടെ കണ്ടില്ല ഉക്ക്. സാധാരണ നമ്മൾ ജിഗ് വാങ്ങിക്കുമ്പോൾ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് ഉക്ക് അസിസ്റ്റ് ഉക്കും ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതിൻ്റെ കൂടെ ഓൾറെഡി അസിസ്റ്റ് ഉക്ക് അവൈലബിൾ ആണ്, ട്രിപ്പിൾ ഉക്ക് ഉണ്ട്. സാധാരണ ഞാനൊക്കെ ഉപയോഗിക്കുമ്പോൾ ട്രിപ്പിൾ ഉക്ക് ഉപയോഗിക്കാറില്ല ജിഗിന്. കാരണം കൂടുതൽ നമുക്ക് ആക്ഷൻ കിട്ടണമെങ്കിൽ ഏറ്റവും നല്ലത് ഈ സിംഗിൾ ആയിട്ടുള്ള അസിസ്റ്റ് ഉക്കാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് ട്രിപ്പിൾ ഉക്ക് ഒഴിവാക്കിയിട്ട് നമുക്ക് ഈ ഒരു സിംഗിൾ അസിസ്റ്റ് ഉക്ക് മാത്രമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. നമുക്കൊരു 1-2 kg ഉള്ള വറ്റകളൊക്കെ അടിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ യൂസ്ഫുൾ ആയിട്ട് ഉപയോഗിക്കാവുന്ന ഒരു ഒരു ജിഗ്ഗാണിത്. അപ്പോൾ നമ്മുടെ ജാക്സൺ ലൂർ, നമ്മളിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നതിൻ്റെ ഏറ്റവും ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഇനിയുള്ള സമയം, അതായത് ഈ ഒരു നവംബർ ഡിസംബർ ജനുവരി എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് കേരളത്തിൽ നന്നായിട്ട് മീൻ കിട്ടുന്ന ഒരു സമയമാണ്. പ്രത്യേകിച്ച് നമുക്ക് സാൽമണും അതുപോലെ തന്നെ കളാഞ്ചിയൊക്കെ നമുക്ക് ഇനി കൂടുതലായിട്ട് കിട്ടുന്ന ഒരു സീസണാണ് വരുന്നത്. ആ സീസണിൽ നമുക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള, അപ്പോൾ നമ്മളൊരു വീഡിയോ ചെയ്യുന്നത് മാത്രമല്ല ആ വീഡിയോ ചെയ്യുന്ന ടൈമും കൂടിയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്. അപ്പോൾ ശരിക്കും നമുക്കൊരു ജാക്സൺ ലൂറുകളുടെ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഹെവി മിനോസ്, എന്താ പറയുക ഹെവി വെയ്റ്റ് മിനോസുകളും അതുപോലെ തന്നെ നമുക്ക് ടോപ്പ് വാട്ടർ ലൂറുകളുടെയൊക്കെ ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടൈമിൽ തന്നെയാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്താ നിങ്ങൾ സാൽമൺ, കളാഞ്ചി, വറ്റ, അതുപോലെ തന്നെ ചെമ്പല്ലി, ഇങ്ങനെയുള്ള മീനുകളൊക്കെയാണ് ടാർഗറ്റ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് നോക്കാവുന്ന അല്ലെങ്കിൽ ചൂസ് ചെയ്യാവുന്ന വാങ്ങിക്കാവുന്ന ഒരു ലൂറാണ് ജാക്സൻ്റെ ലൂറുകൾ. അതുപോലെ മസിൽ ഷോട്ട്, അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ജി കൺട്രോൾ പോലത്തെ ലൂറുകളൊക്കെ, അതുപോലെ തന്നെ നമ്മുടെ പിൻറ്റെയിലിനെ പറ്റിയൊന്നും നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ലൂറാണ് പിൻറ്റെയിൽ ലൂറുകളെല്ലാം. അപ്പോൾ ഞാൻ എന്താ പറയുക, ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ്, നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ള ഡീറ്റെയിൽസ്, ഓതറൈസ്ഡ് ഡീലേഴ്സും നമുക്ക് കേരളത്തിലൊക്കെ എവിടെയാണ് അവൈലബിൾ ആയിട്ടുള്ളതെന്നുള്ളതും ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അവരുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു, അതുപോലെ തന്നെ ഫിഷിംഗ് വീഡിയോസ് നമുക്ക് ഇനിയുള്ള സമയങ്ങളിൽ നമ്മൾ ഫിഷിങ്ങിൻ്റെ വളരെ അഗ്രസീവായിട്ട് പോയി തുടങ്ങുമ്പോൾ നമുക്ക് ഈ ഒരു ലൂറുകൾ ഉപയോഗിച്ചുള്ള ഫിഷിംഗ് വീഡിയോസും നമുക്ക് ഇടാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് അടിക്കാനും, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് അടിക്കാനും, അതുപോലെ ഈ ജാക്സലിൽ നിങ്ങളുടെ ഫേവറേറ്റ് ലൂർ ഏതാണെന്നുള്ളത് കമൻറ്റിൽ രേഖപ്പെടുത്താനും മറക്കരുത്. സോ താങ്ക്സ് ഫോർ വാച്ചിങ് ടാക്കിൾ ടിപ്സ്. ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ഹാപ്പി ഫിഷിംഗ്.